നമ്മളിലുള്ള വിട്ടുമാറാത്ത അതികഠിനമായ ചുമ നിങ്ങൾക്കുണ്ടോ? എങ്കിൽ ആ ചുമയെ വളരെ പെട്ടെന്ന് തന്നെ മാറ്റിയെടുക്കാൻ പറ്റുന്ന ഒരു ടിപ്സാണ് ഞാൻ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. അധിക ചെലവൊന്നും ഇല്ലാത്ത, ബുദ്ധിമുട്ടുകളും ഇല്ലാത്ത ഒരു ടിപ്സാണ് ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തി തരുന്നത്. അതികഠിനമായ ചുമ കാരണം നമുക്കൊന്ന് ഉറങ്ങാൻ പോലും പറ്റാത്ത അവസ്ഥകൾ വരാറുണ്ട്. എങ്കിൽ ഇതാ നിങ്ങളുടെ ആ അതികഠിനമായ ചുമയെ വളരെ പെട്ടെന്ന് തന്നെ മാറ്റിയെടുക്കാൻ പറ്റുന്ന ഒരു ടിപ്സാണ് നിങ്ങളെ ഞാൻ ഇന്ന് പരിചയപ്പെടുത്തുന്നത്. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രം. നിങ്ങളുടെ വീടുകളിൽ വിക്സോ ടൈഗർ ഫാമോ ഇത് രണ്ടിലും ഏതെങ്കിലും ഒരെണ്ണം എടുക്കുക. എടുത്തതിന് ശേഷം ഒരു സവാള എടുത്തിട്ട് അത് റൗണ്ടായിട്ട് ഒരു ചെറിയ പീസ് കട്ട് ചെയ്ത് എടുക്കുക. കൂടെ കാലിൽ ഇടാനായിട്ട് 2 ഷോക്സും. കാല് വൃത്തിയായി കഴുകിയതിന് ശേഷം കിടക്കുന്ന സമയത്ത് വിക്സ് അല്പം നമ്മുടെ ഉള്ളം കൈയിൽ പുരട്ടി കാലിൻ്റെ പാദത്തിൽ നല്ലതുപോലെ 5 മിനിറ്റ് തേച്ച് പിടിപ്പിക്കുക. പിടിപ്പിച്ചതിന് ശേഷം ഉള്ളം കാലിൻ്റെ മധ്യത്തായിട്ട് കട്ട് ചെയ്തെടുത്ത സവാളയുടെ റൗണ്ട് പീസ് മധ്യത്തായിട്ട് വെച്ചതിന് ശേഷം 2 കാലിലും വെച്ചതിന് ശേഷം ഷോക്സ് നല്ലതുപോലെ ഭംഗിയായി ഇടുക. സുഖമായി കിടന്നുറങ്ങുക. രാവിലെ എഴുന്നേൽക്കുമ്പോഴേക്കും നിങ്ങളുടെ ചുമ പരമാവധി കുറഞ്ഞു വരികയും നല്ല ഒരു ഊർജം കിട്ടുകയും നിങ്ങൾക്ക് ചെയ്യും. ഈ ടിപ്സ് നിങ്ങളൊന്ന് ചെയ്തു നോക്കണം. നിങ്ങൾക്ക് 100% ഫലം കിട്ടുന്ന ഒരു ടിപ്സാണ് ഇത്. എൻ്റെ ഈ വീഡിയോ നിങ്ങൾ ഇഷ്ടപ്പെടുമെങ്കിൽ എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും ഇതുപോലുള്ള നല്ല നല്ല വീഡിയോകൾ നിങ്ങളുടെ മൊബൈലിൽ എത്തിച്ചേരുവാൻ ബെൽ എന്ന ഐക്കണും ഓപ്പൺ ആക്കി ഇടുക. താങ്ക് യു ഫോർ വാച്ചിങ് മൈ വീഡിയോ.